ഞങ്ങളുടെ രക്ഷിതാവേ. ഞങ്ങളുടെ ഹൃദയം വളഞ്ഞു പോകരുതേ. ഹദൈത്തനാദ് ചൊവ്വായതിനു ശേഷം ഹിദായത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളിലും പുറത്തുള്ള വിശുദ്ധിക്കാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. പിന്നെ മനുഷ്യൻ തെച്ചു തെറ്റിപ്പോകും, ഒരു തരം വക്രത, അതിനാ സൈഹ് എന്ന് പറയാണ്, നേരെ ചിന്തിക്കാൻ കഴിയാതിരിക്കാം. സാരീര രോഗം ബാധിച്ച ഒട്ടകത്തെ പോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു അതുസാഹിറു ഹദ്ദക്കലിനാസ്, അതായത് കഴുത്ത് തെറ്റിപ്പോകും, നേരെ മനസ്സിലാക്കാൻ കഴിയൂല. അതാണ്ട് ഒരു തൗഫീഖാണ് മനുഷ്യൻ നേരെ മനസ്സിലാക്കുക, അതൊരു ഒരു തൗഫീഖാണ്. പക്ഷെ പലർക്കും നേരെ മനസ്സിലാക്കാൻ കഴിയില്ല, അതായത് ഹൃദയത്തിൽ വരുന്ന വക്രതയാണ്. എന്താണ് അതിന്റെ കാരണം എന്ന് അള്ളാഹു അല്ലാത്തവർക്ക് അറിയില്ല. അള്ളാഹു ആയാലും എന്താണ് അതിന്റെ കാരണം, നേരെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ അതിന്റെ പ്രശ്നം എന്താ? പ്രശ്നം അവരുടെ ഹൃദയത്തിലെ വളവ. ഇനി ഹൃദയത്തിലെ വളവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ വളവ് ഉണ്ടാവുക? അള്ളാഹു കൽപ്പിച്ചതിനെ അല്ലാതെ മനുഷ്യൻ ആഗ്രഹിക്കാം. മനുഷ്യന്റെ സ്വഭാവത്തിൽ എന്താണെന്നറിയോ, മനുഷ്യനെ അവന്റെ സൽക്കർമ്മങ്ങൾ അവന്റെ ഹൃദയത്തിനെ നേരായി സ്വാധീനിക്കും, ദുഷ്കർമ്മങ്ങൾ സ്വാധീനിക്കും. രണ്ടവസ്ഥയും വരും. ചിലപ്പോൾ ഹൃദയത്തിനെ നേരെ ശുദ്ധീകരിക്കാനും നന്നാക്കാനും സൽക്കർമ്മങ്ങൾക്ക് കഴിയും, തിരിച്ചും കഴിയും, തിരിച്ചും ഉണ്ടാവും. ഒരു മനുഷ്യൻ ഒരു നല്ല കാര്യം ചെയ്ത് മോശപ്പെട്ട കാര്യം ചെയ്താൽ ഒരു കറുത്ത പുള്ളി അവന്റെ ഹൃദയത്തിൽ വീഴും എന്ന് മുഹമ്മദ് മുസ്തഫ. ആ തെറ്റ് കൂടിയാൽ ആ കറുത്ത പുള്ളി വീണ്ടും കൂടും. അത് ഹൃദയത്തിനെ മികച്ചു വരും. ഹൃദയം ആകെ കറുത്ത പുള്ളി മൂടുന്ന അവസ്ഥയും ഉണ്ടാകും എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അപ്പൊ തിരിച്ചും വരും, തിരിച്ചും വരും. നിദാന്തമായ സൽക്കർമ്മ ഹൃദയത്തെ നന്നാക്കും. അടിത്തറ ക്ലിയർ ആണെങ്കിൽ, അടിത്തറ ക്ലിയർ ആണെങ്കിൽ, അതായത് ഈ കർമ്മങ്ങൾ ഹൃദയത്തെ സ്വാധീനിക്കണം, അപ്പോൾ മാത്രമേ ഹൃദയത്തെ നന്നാക്കൂ. അതായത് കർമ്മങ്ങൾ ഹൃദയത്തെ സ്വാധീനിക്കണം. ചില കർമ്മങ്ങൾ ഹൃദയത്തെ, കർമ്മം കൊണ്ട് നന്നാവൂല, അത് ഹൃദയത്തെ സ്വാധീനിക്കണം. എപ്പോഴാണ് ഹൃദയത്തെ കർമ്മങ്ങൾ സ്വാധീനിക്കുക? അതിൽ ഇഖ്ലാസ് ഉണ്ടാവുക. ഇഖ്ലാസ് ആണ് കൽബിന് മേലെ കയറലാണ്. അപ്പൊ തന്നെ അത് താഴ്ത്തു കർമ്മം ചെയ്യും. എങ്ങനെ താഴ്ത്തു കറങ്ങാ? കർമ്മം ഹൃദയത്തെ നന്നാക്കും, ഹൃദയം കർമ്മത്തിന് നന്നാക്കും. അതിനാണ് ഇഖ്ലാസ്. താഴ്ന്ന് ഇഖ്ലാസ് മേലക്കട കയറും, മേലെന്ന് വെളിച്ചം താഴ്ത്തു കയറുന്നുണ്ടാവും. അപ്പൊ ഈ കർമ്മം ഇവരെ സ്വാധീനിക്കും, ഹൃദയത്തിനെ സ്വാധീനിക്കും. പക്ഷെ അതിന് പ്രശ്നം എന്താന്ന് വെച്ചെങ്കിൽ, ഈ കർമ്മത്തിന് അടിസ്ഥാനത്തിൽ എന്ത് വേണം? ഇഖ്ലാസ് വേണം. എന്താണ് ഈ ഇഖ്ലാസ്? തജ്രീദുൽ ഖൽബിലില്ല ഇഖ്ലാസുൽ അമലി. അമലിന്റെ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ തജ്രീദുൽ ഖൽബിലില്ലാഹി വഹ്തിഖാർ മാ സബ്സിബാഹു ഇദാ അമിലൽ അബ്ദൂന. അടിമ കർമ്മം ചെയ്യുന്ന നേരത്തെ അമലിലെ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അവന്റെ ഖൽബിൽ അല്ലാഹു മാത്രമാവുക. തജ്രീദുൽ ഖൽബിലില്ല ഇഖ്ലാസ് ഇഖ്ലാസുൽ അമലി. അമലിലുള്ള ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ തജ്രീദുൽ ഖൽബി ലില്ലാഹി വഹ്തിഖാറു മാ സിവാഹു. ഇഖ്ലാസ് അമലിലെ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ തജ്രീദുൽ ഖൽബി ലില്ല, ഖൽബിനെ അല്ലാഹുവിന് വേണ്ടി മാത്രമാക്കുക. വഹ്തിഖാറു മാ സിവാഹു, അല്ലാഹു അല്ലാത്ത എന്തൊരു കാര്യത്തിന്റെയും കാര്യവും അമലിന് തടസ്സമായാൽ അതിനെ നിസ്സാരവൽക്കരിച്ച് മുന്നോട്ട് പോവുക. ലമ്മ യഅമലു അബ്ദു, അബ്ദരെ അമൽ ചെയ്യുന്ന നേരത്തെ. അപ്പോൾ ആ അമൽ ചെയ്യുന്ന നേരത്തെ അബ്ദിന്റെ മനസ്സിൽ ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹു മാത്രമേ ഉള്ളൂ. അതിനാണ് ഇഖ്ലാസ് അറിയാം. ഈ ഇഖ്ലാസ് കൽബിന്റെ ഉള്ളിൽ നിന്ന് മേലക്കട കയറും അമലിലേക്ക്. ആ അമലിന് സ്വയം ഒരു പ്രകാശം ഉണ്ടാവും. ആ പ്രകാശം ഹൃദയത്തെ വെളിച്ചപ്പെടുത്തും. ആ മേലക്ക ഗുണം താഴ്ത്തും ഗുണം. കൽബിൽ നിന്നാണ് എന്തുണ്ടാണ്ട്? ഇഖ്ലാസ് ഉണ്ടാണ്ട്. അപ്പോൾ അമൽ എന്താവും? അമലിന് ഇഖ്ലാസ് കയറി കഴിഞ്ഞാൽ അമലിന് പ്രകാശവും. ആ അമൽ പിന്നെ എന്തിനെ പ്രകാശിപ്പിക്കും? കൽബിനെ. അപ്പോൾ രണ്ടാമത്തെ അമലിന് ഒന്നാമത്തെ അമൽ രണ്ടാമത്തെ അമൽ ചെയ്യാനിരിക്കുന്ന ഒരു അബ്ദിന് നേരത്തെയുള്ള പ്രകാശത്തേക്കാൾ വലിയ പ്രകാശം കൽബിനുണ്ടാവും. അപ്പൊ അതിനേക്കാളും വലിയ ഇഖ്ലാസ് വരും. അപ്പൊ ഓരോ സെക്കൻഡിലും ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് കത്തിച്ചാണ് വലുതാക്കും. എന്തിനെ? കൽബിനെ. അല്ലാതെ കേവല കർമ്മങ്ങളല്ല. ഹൃദയത്തിന്റെ വളവ് എങ്ങനെയാ തീരാ? ഹൃദയത്തിന്റെ വളവ് തീരാ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ വളവ് അസലില് അസലില് അസലുണ്ടെങ്കിൽ
ഹൃദയത്തിന്റെ വളവ് തീരും. ചിലത് അസിലുണ്ടാവൂല, ചിലത് അസിൽ പേച്ചിട്ടുണ്ടോ? അസിൽ പേച്ചാലോ ഹൃദയത്തിന്റെ വളവ് തീർക്കാനൊന്നും കഴിയൂല. അള്ളാഹുത്താല കാത്തു രക്ഷിക്കട്ടെ. തിന്മകളുടെ ആളുകളായിരുന്ന ഒരു ജനത ഒരു മനുഷ്യന്റെ മുന്നിലെത്തി. ആ മനുഷ്യന്റെ ഒരൊറ്റ നോട്ടം കൊണ്ട് ആ ജനതയിലെ കേടുമ്പൊക്കെ തീർന്നു. പിന്നെ അത് ശുദ്ധിയായി. ആ ആളാണ് മുഹമ്മദ്. ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യമാരന്മാരെ ആ ജനതയാണ്. വല്ലാതെ നയിക്കേണ്ടി ഒന്നുമില്ല, പെട്ടെന്ന് നന്നായി പോയി. ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യമാര് സ്വഹാബികളാണ്, ഭയങ്കര ഭാഗ്യം. ലോകത്തെ ഏറ്റവും വലിയ തിന്മ ഉണ്ടായിരുന്ന ജനതയാണ് ആര്? ഈ അറബികള്. ആ അറബികള് ഒരു മനുഷ്യന്റെ മുന്നിലാണ് എത്തി. അപ്പൊ ആ മനുഷ്യനെ ഒറ്റ നോട്ടം കൊണ്ട് അവരെ നന്നാക്കി. ആ കരുത്ത് ആർക്കുണ്ട്? ഈ മനുഷ്യന്റെ കണ്ണിനുണ്ട്. അങ്ങനത്തെ ഒരാളെ മുന്നിലാണ് എത്തിപ്പെട്ട്. അതൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യത്തിന് അവർക്ക് അസിൽ കാരണം എന്താ? അതിനൊരു കാരണം ഉണ്ടാവും. പിന്നെ എന്റെ ഈ മനുഷ്യനെ യൂറോപ്പിൽ ജനിച്ചുകൂടെ? എന്നിട്ട് യൂറോപ്യന്മാര് സഹാബികളായി കൂടായിരുന്നോ? ഈ മനുഷ്യനെന്റെ മനുഷ്യൻ ലോകത്തെ എല്ലാവർക്കും കൂടി വന്ന ആളല്ലേ? അള്ളാഹു നീതിമാനല്ലേ? അള്ളാഹു തആലക്ക് ഈ മനുഷ്യൻ യൂറോപ്പിലേക്ക് നബിയല്ലേ? ആഫ്രിക്കയിലേക്ക് നബിയല്ലേ? ഇന്ത്യയിലേക്ക് നബിയല്ലേ? എന്നിട്ട് എന്തിനേ മക്കത്ത് ജനിച്ച് അവിടുത്തെ കുറച്ച് ആളുകൾ മാത്രം സഹായിയായെങ്ങനെ? അതിനും കാരണം, അതിനും കാരണം. അതായത് ചില വിശിഷ്ട ഗുണങ്ങൾ എത്ര നശിച്ചിട്ടും ചില വിശിഷ്ട ഗുണങ്ങൾ ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. മറ്റൊരിക്കും ആ വിശിഷ്ട ഗുണങ്ങളെ ഉണ്ടാവും. അപ്പൊ അറബികൾക്ക് ചില വിശിഷ്ട ഗുണങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, സന്നദ്ധത. രണ്ട്, കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള കഴിവ്. ധീരത. ഇങ്ങനെയുള്ള പല ഗുണങ്ങളും ആർക്കുണ്ടായിരുന്നു? അറബികൾക്ക്. ഭയങ്കരമാണ് അങ്ങനത്തെ കഴിവുകൾ. പിന്നെ ആരുടെ തല പോയാലും അവരാരുടെ മുന്നിൽ കാര്യം പറയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ഗുണങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്. അതെല്ലാം പരിശോധിച്ചാൽ എന്റെ മക്കത്തെ മുത്ത മുഹമ്മദ് മുസ്തഫ തങ്ങൾ വരാനുള്ള കാരണം എന്താ? കാരണം അവരതിന് അർഹരാണ്. മറ്റു അർഹരല്ല. ഇപ്പൊ ഈ മത ഇപ്പോ ലോകത്തിന്റെ നാനാഭാഗത്തും അടിച്ചമർത്തപ്പെട്ടു. ഇനി വീണ്ടും അതിനെ ഹയാത്താക്കണം. ആരെന്നെ വരണം? അറബി എന്നെ വരണം. അറബിയാണ് ആര്? ഇമാം മഹദി. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമുള്ള ജനത ആ ജനത തന്നെയാണ്. അത് ഊട്ടിലൊരു ഹൈറുണ്ടാവും. കാരണം അവരെ ബാപ്പ ഇസ്മായിലാണ്. ഇസ്മായിലിന്റെ ബാപ്പ ഇബ്രാഹിമാണ്. ഊട്ടിൽ എന്തോ ഒരു ഹൈറുണ്ട്. നമ്മളൊക്കെ അവൾക്ക് എത്തിക്കൂടെ. കുറെ നേരം വൈകും. നമ്മളെ ഇബ്രാഹിമിലേക്ക് എത്തിക്കൂടേ? നമ്മളൊക്കെ ഇബ്രാഹിമിൽ എത്തിക്കൂടേ? എത്തിക്കൂടേ എന്ന് ചോദിച്ചാൽ എത്തുന്നവരുണ്ടാവും, ബാക്കിയുള്ളവരോ നേരെ വൈകും. അപ്പൊ ഹൃദയത്തിൽ ഹൃദയം വളഞ്ഞു പോയാൽ കഴിഞ്ഞ്. ഹൃദയം വളയുന്നവരുടെ കൂടെ കൂടാൻ പാടില്ല. അവർക്ക് ഹൃദയം നന്നായി കിട്ടുമോ? ചിലപ്പോൾ മുത്തനബിയൊക്കെ ഉണ്ടാലൊക്കെ എത്തിക്കൂടായില്ല. താഴെ അതുപോലത്തെ ഒരാളൊക്കെ ഉണ്ടാലൊക്കെ എത്തിക്കൂടായില്ല. അതിനും ഒരു തോഫിയക്കാണ്. ഇനി അതിനും വേണ്ട ഒരു തോഫിയക്ക്. അങ്ങനെ അങ്ങനെ തോഫിയൊക്കെ ഉണ്ടാവും. ഒരു സഹാബി എന്ത് ചെയ്ത്? ഒരു അറബി എന്ത് ചെയ്ത്? ബിംബത്തിനെയും കൊണ്ടുപോയി. ബിംബത്തിനെ ആരാധിക്കുന്ന ബിംബത്തിനെയും കൊണ്ടുപോയി. അങ്ങനെ യാത്രയിൽ അയാൾക്ക് മൂത്രിക്കാൻ അയാൾക്ക് ബിംബത്തിനെ പിടിച്ചോണ്ട് മൂത്രിക്കാൻ മടി. കാരണം ദൈവമാണ്. അപ്പൊ എന്ത് ചെയ്ത്? ഒരു ഉയർന്ന സ്ഥാനത്ത് ഈ ബിംബത്തിനെ വെച്ച് അയാൾ മൂത്രിക്കാൻ വേണ്ടി മാറിപ്പോയി. മൂത്രിച്ച് അയാൾ തിരിച്ചു വരുമ്പോ ഒരു കാല് പൊക്കിയിട്ട് നായ മൂത്രിക്കാണ് ബിംബത്തിനെ മേലെ. അത് കണ്ടപ്പോ അയാൾക്ക് മനസ്സിലായി നായ വന്നത് ദൈവത്തിന്റെ മേലെ മൂത്രിച്ചിട്ട് നായനെ തടയാൻ വരെ കഴിഞ്ഞില്ല. അപ്പൊ മുഹമ്മദ് പറഞ്ഞത് ശരി തന്നെയാണ്. അപ്പൊ നേരാണ് പോയി റസൂലുള്ളാഹി അലൈഹി വസല്ലം അടുത്തേക്ക്. ഇതിപ്പോ എനിക്ക് മനസ്സിലായി നിങ്ങളെ കെലിമയിൽ ഇതിനാ. എന്തായാലും ഹൃദയത്തിലെ വക്രത വരുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഹൃദയത്തിൽ മനുഷ്യന് വക്രത വരാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും. ശാപങ്ങൾ, ചരിത്രപരമായ ശാപങ്ങൾ ഉണ്ട്. ചില ആളുകൾക്ക് ശാപമുള്ള ആളുകൾക്ക് വലിയ പരാജയം സംഭവിക്കും. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ഭയങ്കര ശാപം സംഭവിക്കും. ചില ആളുകൾക്ക് വലിയ ചതികൾ നടന്ന ഒരു സമൂഹമുണ്ട്. ചില സമൂഹങ്ങളുണ്ട്. ആ സമൂഹത്തിന് പുതാരം ലോകത്തെ എല്ലാ ജനതയുടെയും ശാപം വാങ്ങിയ ജനതയാണ് ആര്? യഹൂദികൾ. അതുകൊണ്ടാണ് മഹദി ഇമാം വരുമ്പോ മരങ്ങൾ വരെ പറയും, ഇതാ മഹദിയെ, ഇന്റെ ബാക്കിൽ ഒരു യഹൂദി ഉണ്ട്.
അതായത് ലോക ജനതയിൽ ഒരുപാട് നബിമാരെ കൊന്ന ആളെ കൊന്ന വിഭാഗമാണ് ആര്? യഹൂദികള്. അപ്പൊ ആ ശാപം ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. ഒരുപാട് അർഹതയില്ലാതെ ഒരുപാട് നബിമാരെ കൊണ്ടവരാണ് അവര്. അപ്പൊ ആ ജനതയിൽ ഒരു ശാപം അങ്ങനെ നിലനിൽക്കും അന്ത്യനാൾ വരെ. മഹദിമാമ വരുന്ന സമയത്ത് ശരിപ്പെടുത്തി പോകണേ എന്ന് മഹദിയോട് ആര് വിളിച്ചു പറയും? മരം പറയും. അവ ലോകത്തൊന്നും അവർക്ക് അഭയം കൊടുക്കൂല. എന്തുകൊണ്ട്? അത്രത്തോളം ശാപം അവർക്ക് കേറി കൂടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ ചിന്തിക്കാൻ വലിയ ശാപങ്ങൾ വന്നുകൂടിയാ മനുഷ്യന്മാർക്ക് ഹൃദയം ലെവലായി കിട്ടില്ല. അള്ളാഹുത്താല കാത്തു രക്ഷിക്കട്ടെ. ഏതായാലും ഹൃദയം വളയാ വളഞ്ഞാ കഴിഞ്ഞു. ഹൃദയം വളഞ്ഞു പോകരുത്. ഹൃദയം വളഞ്ഞു പോയാ കഴിഞ്ഞു. ربنا لا تؤاخذنا ربنا لا تزغ قلوبنا بعد إذ هديتنا ഞങ്ങൾ നേരായ ചൊവ്വായ വഴിയിൽ ചേർന്നതിന് ശേഷം ഞങ്ങളുടെ ഹൃദയം വളഞ്ഞു പോകരുത്. വഹബിലന ഞങ്ങൾക്ക് നീ ഔദാര്യം നൽകണം. മില്ലതുൻക നിന്റെ സാന്നിധ്യത്തിൽ നിന്നും റഹ്മത്തിന് കാരുണ്യത്തേ നീ വല്ലാത്തൊരു അനുഗ്രഹം ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണം. ഇന്നക അൻതൽ വഹാബ് നീ വല്ലാതെ ഔദാര്യം ചൊരിയുന്നവനാണല്ലോ. അള്ളാന്റെ റഹ്മത്ത് കിട്ടാതെ അടിമകൾക്ക് ദീനിയായ വിജയവും ദുന്യബിയായ വിജയവും ഉണ്ടാവുകയില്ല. അപ്പൊ അതിനു വേണ്ടി അടിമകൾ എന്തിനേക്കാളും വിശാലമാണ് റഹ്മത്ത് എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു തആല റഹ്മത്ത് നമുക്ക് ഇറക്കി തരട്ടെ. പിന്നെ ഏറ്റവും വലിയ റഹ്മത്ത് എന്താ? വേറെല്ലാ റഹ്മത്ത് പോലെയല്ല ഹിദായത്ത്. വലിയ റഹ്മത്തല്ലേ ഹിദായത്ത് കിട്ടി കഴിഞ്ഞാൽ എല്ലാം കിട്ടിയല്ല. അപ്പൊ ഹിദായത്തിന്റെ ആ റഹ്മത്ത് നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണമേ. നീ വല്ലാതെ ഔദാര്യം ചൊരിഞ്ഞു കൊടുക്കുന്നവനാണല്ലോ റബ്ബേ. നീ നിന്റെ പക്കൽ നിന്ന് ഞങ്ങൾക്ക് ഔദാര്യമായി നിന്റെ കാരുണ്യം വർഷിച്ചു തരണമേ എന്ന് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനീങ്ങൾ എപ്പോഴും പേടിയിലായിരിക്കും. വലിയ നിധി നഷ്ടപ്പെട്ടു പോകും. ഏറ്റവും വലിയ നിധിയാണ് എന്ത്? ഹിദായത്ത്. മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും എങ്ങനെ ദുആ ചെയ്യും? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. എന്തുകൊണ്ട്? ഇത് നഷ്ടപ്പെട്ടാ ഇല്ല നഷ്ടപ്പെട്ടു. ഹിദായത്ത് നഷ്ടപ്പെടരുതേ. ഹൃദയത്തിൽ സൈഗ വന്നു പോയാൽ ഹിദായത്ത് നഷ്ടപ്പെടും. ഹൃദയത്തിലെ ഹിദായത്ത് നഷ്ടപ്പെടരുതേ. മുഅ്മിനായ മനുഷ്യൻ അത് ഏറ്റവും വലിയ പേടിയാണ്. ദുനിയ അത് നഷ്ടപ്പെട്ടരുതേ. മറ്റേതോ സ്വർണം ദുനിയാവിലെ നഷ്ടപ്പെട്ടാലും വലിയ നഷ്ടപ്പെടില്ല. അടുത്ത ആയത്തിൽ നാല് വരി അപ്പുറത്ത് നോക്കാണ്. വലിയ സ്വർണവും വെള്ളിയും കൂമ്പാരും ഒക്കെ നഷ്ടപ്പെട്ടാലും വലിയ ബേജാറൊന്നുമില്ല. ദാലിക മതാഉൽ ഹയാത്തി ദുനിയ അത് ദുനിയാവിലെ ചണ്ടിയും ചരക്കും മാത്രമാണ്. അതിനെ ദുനിയാവിനെ നിലനിൽപ്പില്ല. പിന്നെ ആ ചരക്ക് കൂടേണ്ട ആവശ്യം എന്താ? നേരെ മനസ്സിലായില്ല. ദാലിക മതാഉൽ ഹയാത്തി ദുനിയ എന്ത്? സ്വർണവും വെള്ളിയൊന്നും പോയാലും വലിയ പോക്കൊന്നുമില്ല. കാരണം ദാലിക മതാഉൽ ഹയാത്തി ദുനിയ ആയത്തിലേക്ക് ഈ ആയത്ത് കൂടുമ്പോഴേ ഇവിടെ വിഷയം മനസ്സിലാവുള്ളു. നേരെ അടിയില് കൊടുക്കുന്നുണ്ടല്ലോ താഴെ. എന്ത് അത് എത്രാമത്തായത്ത? زين للناس حب الشهوات من النساء والبنين والقناطير المقنطرة من الذهب والفضة والخيل المسومة والأنعام والحرث ذلك متاع الحياة الدنيا സ്വർണം വെള്ളി നല്ല കുതിരകള് വാഹനങ്ങള് നല്ല കൃഷി സ്ഥലങ്ങള് ഇതെല്ലാം ഈ സാധനങ്ങളെല്ലാം ذلك متاع الحياة الدنيا അതൊക്കെ ദുനിയാവിന്റെ ചരക്കുകളാണ്. നഷ്ടപ്പെട്ടാലും വല്ലാതെ നഷ്ടപ്പെടാനൊന്നും ഇല്ല. എന്തുകൊണ്ട്? ദുനിയാവ് ഏതായാലും നഷ്ടപ്പെടും. ദുനിയാവ് ഏതായാലും ഇന്നല്ലെങ്കിൽ നാളെ നഷ്ടപ്പെടുവല്ലോ. പിന്നെ ഞാൻ നഷ്ടപ്പെട്ടാലും വിഷയം. നേരെ മറിച്ച് മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കും, റബ്ബേ ഹിദായത്ത് പോകരുതേ, ഹിദായത്ത് പോകരുതേ. എന്തുകൊണ്ട്? മനുഷ്യന് ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം ഹിദായത്തായത്. ഏറ്റവും വലിയ നഷ്ടം ഹിദായത്ത് നഷ്ടപ്പെടാണ്. ഏറ്റവും വലിയ ഭാഗ്യം ഹിദായത്തിൽ തലാത്ത. അത് തന്നെ ഈ ലോകത്ത് ഇത്ര ധനാഢ്യന്മാർ വന്നു, ഈ ലോകത്ത് ഇത്ര വലിയ പണക്കാർ വന്നു,
ആ പണം തന്നെയും ആ മുതലിനെയാണ് ഇന്ന് നമ്മൾ ഈ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ ആ മുതലിൽ ഇപ്പൊ അവർക്ക് ഉപകാരമില്ല, നേരെ മറിച്ച് അന്നവർക്ക് ഇതായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അവർ ഉപകാരത്തിലേക്ക്. എന്തൊക്കെ ധനങ്ങൾ കൈകാര്യം ചെയ്ത ആളുകൾ അവിടെ ഉണ്ടായി, വലിയ വലിയ പ്രമുഖന്മാരുണ്ടായി, വലിയ വലിയ രാജാക്കന്മാരുണ്ടായി. അന്നോ അന്ന് അവര് വലിയ ധനത്തിന്റെ മേലെ അറിയപ്പെട്ടു, വലിയ സൗന്ദര്യമുള്ള പെണ്ണുങ്ങൾ ഉണ്ടായി, വലിയ രാജ യുദ്ധക്കളങ്ങളിൽ വലിയ വില്ലാളി വീരന്മാരായ യോദ്ധാക്കന്മാരുണ്ടായി, വലിയ പണമുള്ള വലിയ വലിയ ആളുകളും ഉണ്ടായി. ഇന്ന് അവർക്ക് അതുകൊണ്ടൊന്നും യാതൊരു ഉപകാരവും ഇല്ല. അങ്ങനെ ദുനിയാവാണ് കുറഞ്ഞ ഉപകാരമുള്ളൂ, കുറഞ്ഞ കാലത്ത് അത് ആസ്വദിക്കും, അത്രേ ഉള്ളൂ. നേരെ മറിച്ച് അവർക്ക് ഹിദായത്ത് ഉണ്ടെങ്കിൽ ഇന്ന് അവർ സന്തോഷത്തിലാണ്. യുഫ്തഹു ലഹു ഒരു മനുഷ്യന്റെ തലയുടെ ഭാഗത്ത് ഖബറിന്റെ അവിടെ ഒരു ജനവാതിൽ തുറക്കപ്പെടും. ഹബീബാനി ഒരു മനുഷ്യന്റെ തലയുടെ ഭാഗത്ത് യുഫ്തഹു ലഹു അവന് തുറക്കപ്പെടും. നാഫിദത്തുൻ മിൻ മഖഅദിഹി മിനൽ ജന്ന അവന്റെ സ്വർഗത്തിലെ ഇരിപ്പിടത്തിൽ നിന്ന് അവൻ എന്ത് ചെയ്യും? ആ ഒരു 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 നാഫിലത്ത് ഒരു ജനവാതിൽ ഖബറിന്റെ തലഭാഗത്ത് തുറക്കപ്പെടും. ആ ജനവാതിലൂടെ പ്രവേശിക്കും. നസീമുൽ ഫിർദൗസി ഫിർദൗസിലെ മന്ദമാരുതൻ ഇലാ ഖബരിഹി അവന്റെ ഖബറിലേക്ക് എപ്പോഴും. അപ്പൊ നല്ല എ സി ഉറങ്ങാം, അങ്ങനെ ഉറങ്ങാം, പെത്തരി ഉറങ്ങാം. ഇപ്പൊ ഇവിടെ ഒരാൾ കിടന്നു നിൽക്ക, ഫാനും ഇല്ല നിൽക്ക, വല്ലാതെ ഉറക്കം നീളൂല. എന്തുകൊണ്ട്? ചൂട്. നല്ല എ സി, നല്ല എ സി ആണ്, ഉഷാറുള്ള എ സി, അതിലാണ് കടന്ന് കടന്ന് ആണ്ട് ഉറങ്ങി. ഉറക്കം ഉണ്ടാവൂല, തീ ഉണരൂല. എന്തുകൊണ്ട്? അതിലെ അതിലൂടെ പ്രവേശിക്കും. ഏതിലൂടെ? ഈ നാഫിലത്തിലൂടെ, ഈ ജനവാതിലൂടെ. നസീമുൽ ഫിർദൗസി ഫിർദൗസിലെ മന്ദമാരുതൻ ഇലാ ഖബരി അവന്റെ ഖബറിലേക്ക്. എന്നെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതവൻ എങ്ങനെ കിട്ടി? അവൻ ഒരു സമാനിലെ ദരിദ്രനായിരുന്നു, പിന്നെ അവൻ ഇത് എങ്ങനെ കിട്ടി? അവന്റെ ഹൃദയം നേരായ വഴിക്ക് നീങ്ങിയപ്പോ ഹിദായത്ത് കിട്ടി. അപ്പോ ആ ഹിദായത്തോടെ ഇന്ന് അവന് ഉപകാരം ഉണ്ട്. അവന് വലിയ ധനം ഉണ്ടായിരുന്നു, ആ ധനം കൊണ്ടെന്ന് അവന് ഉപകാരമില്ല. വലിയ ധനം ഉണ്ടായിരുന്നു, ഉപകാരമില്ല. അവന് വലിയ സൗന്ദര്യം ഉണ്ടായിരുന്നു, ഉപകാരമില്ല. അവന് വലിയ വില്ലാളി വീരനായിരുന്നു, ഉപകാരമില്ല. നേരെ കുറച്ച് അവന് ഹിദായത്ത് ഉണ്ടായിരുന്നു, ഉപകാരമുണ്ട്. അള്ളാഹു തല അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കട്ടെ, അള്ളാഹു ആ ഭാഗ്യവും നമുക്ക് തരട്ടെ, അള്ളാഹു തുറന്ന് തരട്ടെ. അപ്പൊ അതാണ് ഏറ്റവും വലിയ ഒരു മനുഷ്യന്റെ ലാഭം എന്ന് പറഞ്ഞാൽ ഹിദായത്താണ്. അതുകൊണ്ടാണ് റബ്ബനാ കുറുബനാന്ന് പറഞ്ഞത്. ഒന്ന്, രണ്ട്, അഞ്ച് വക്കത്തെ മുമിനായ മനുഷ്യൻ അള്ളാഹിനോട് ദുആ ഇറക്കുന്നതാണ് എന്ത്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നീ അള്ളാഹു നീ ഞങ്ങൾക്ക് എന്ത് തരണം? ഹിദായത്ത് തരാൻ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് തരണമേ എന്ന് സദാ സമയവും അബ്ദുൽ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം അതാണ്. ഫാത്തിഹയിൽ ആകെ ഒരു ദുആയുണ്ട്, രണ്ടാമത്തെ ദുആ ഇല്ല. റബ്ബന ആതിന ഫി ദുനിയ ഹസന, ഫാത്തിഹയിലെ ദുആ ഇല്ല. അതെന്താണ്? അതൊരു നിർദ്ദേശക തത്വം പോലെയാണ്. ഇതാ ദുനിയാവിലും ആഖിറത്തും, ദുനിയാവിലെ ഹസനത്ത് കിട്ടിയാലും വേണ്ടില്ല, കിട്ടിയാലും വേണ്ടില്ല. ഹിദായത്ത് അങ്ങനെയല്ല, ഹിദായത്ത് കാത്ത് തന്നെ വേണം, കിട്ടിയില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് റബ്ബന ആതിന ഫി ദുനിയ ഹസന, റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന, പഠിച്ചോനെ ഞങ്ങൾക്ക് മക്കൾ ഉണ്ടാവണേ, ഭാര്യ ഉണ്ടാവണേ, ഭർത്താവ് ഉണ്ടാവണേ. ആ ദുആ ഇവിടുത്തെ ദുആ അല്ല, ഫാത്തിഹയിലെ ദുആ അല്ല. അത് ദുനിയാവിലുള്ള കാര്യമാണ്. നന്നായി കിട്ടിയ ആഗ്രഹത്തിലൊക്കെ ഉപകരിക്കാം, ഇപ്പൊ നന്നായി കിട്ടുന്ന എന്താ ഉറപ്പുള്ള? മനസ്സിലായില്ലേ? മനസ്സിലായില്ല. അപ്പൊ ഫാത്തിഹയിലെ ദുആയാണ് മർമ്മം. ഏതാണ് ആ ദുആ? ഹിദായത്ത് തരണേ. ആ ദുആന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇപ്പൊ ഇത്. ഹിദായത്ത് കിട്ടിയിട്ട് നഷ്ടപ്പെടാതിരിക്കട്ടെ. എന്ത്? റബ്ബനാ ലാ തുസിയ ഖുലും ബഅദ ഇദ് ഹദൈതന, ഞങ്ങൾ ഫാത്തിഹയിൽ എന്നോട് തേടിക്കൊണ്ടിരിക്കുന്ന ഹിദായത്തിന്, പിന്നെ ആ ഹിദായത്ത് കിട്ടിയിട്ട് പിന്നെ നഷ്ടപ്പെട്ടു പോകരുതേ. അങ്ങനെ അട്ടപ്പെട്ടു പോയാൽ പരാജയം. അതാണ് ദുനിയാവിലെ ഏറ്റവും വലിയ പരാജയം, ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകലാണ്. വെളിച്ചത്തിന്റെ വഴിയിലേക്കാണ് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് നീങ്ങി പോയി. വെളിച്ചത്തിന്റെ വഴിയിലേക്ക് വന്നിട്ട് മുമിനായ മനുഷ്യന്റെ അവസ്ഥ എന്ന് വെച്ചെങ്കിൽ, മുമിനായ മനുഷ്യന്റെ അവസ്ഥ എന്ന് വെച്ചെങ്കിൽ, നല്ല ആളുകൾക്ക് ചെറുതിന് വന്നാൽ എന്ത് കിട്ടും? മക്ക അങ്ങാടി നിന്ന് മാറി എന്നതാ കുറഞ്ഞ കാലം. പിന്നെ ആ മനുഷ്യന് ഹിദായത്ത് കിട്ടിയ തിരിച്ചു വരച്ചു. ഹിദായത്വം അല്ല, ഈ ലോകത്തിന് ഹിദായത്ത് കൊടുക്കാൻ മാത്രമല്ലാണ് കിട്ടിയത്. ലോകത്തെല്ലാവർക്കും വെളിച്ചം കൊടുക്കാൻ മാത്രമുള്ള മുനീർ, വെളിച്ചം കൊടുക്കുന്നവനായ വിളക്കാക്കി മാറ്റി ആരെ? ഈ മനുഷ്യനെ. ഈ മനുഷ്യൻ കുറച്ച് ദിവസം ഒന്ന് മാറി എന്നതാ എവിടെ നിന്ന്?
ചെറിയതിന് വന്നിട്ട് വലുതും കൊണ്ടുപോയി. തൽക്കാലം അക്കാങ്ങാടിയിലെ ക്രൂരതകളും തോന്നിയാസങ്ങളും വ്യഭിചാരവും കള്ളൂടിയും തമ്മാടിത്തരവും ഇത് പെൺകുട്ടികളെ കുഴിച്ചു മൂടലും ഇതിന് അവിടെ നിൽക്കാൻ കഴിയാഞ്ഞിട്ട് കുറച്ച് ദിവസം എന്ത് ചെയ്തതാണ്? ഒന്ന് മദീനത്തിലല്ല, ഹിറാ ഗുഹയിലേക്ക് കുറഞ്ഞ ദിവസം ഒന്ന് മാറിയിരുന്നതാണ് ഹബീബ റസൂലുള്ള. പിന്നെ കിട്ടിയതെന്താ? ഈ അല്ലാഹു സിറാജ് മുനീറാക്കി ആ ലോകത്തിന് മുഴുവൻ വെളിച്ചം കൊടുക്കാൻ മാത്രം ഈ മനുഷ്യനാണ് കിട്ടി. അപ്പൊ ചെറുതിന് വലുതിന് വന്നിട്ട് വലുത് കിട്ടി, അത് വലിയ ഭാഗ്യാണ്. പെണ്ണെ ഇവിടെ നിൽക്ക്, ഞാന് ഒന്ന് ഓടി നോക്കട്ടെ, ആ തീ കാണുന്നിടത്ത് തീക്കൊള്ളി ഉണ്ടാവും, നിനക്ക് തീക്കായാമല്ലോ എന്ന് പറഞ്ഞിട്ട് തീക്കൊള്ളിക്ക് വേണ്ടി പറഞ്ഞതാണ് ആര്? മൂസാ നബി. ചെന്നോക്കുമ്പോ തീക്കൊള്ളി അല്ല, ഇന്നിയാ അല്ലാഹു റബ്ബുൽ ആലമീൻ, ഞാൻ അല്ലാഹു ആണ്, ബേജാറാകണ്ട മൂസ, ഇന്നിയാ അഖ്തർതുക, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, നീ റസൂലാണ്, എന്തിനാ ചെന്നത്? തീ കൊള്ളി കൂരാക്കൂരി ഇരുട്ടും മരം കൊച്ചുന്ന തണുപ്പാണ്. സഫൂറ ബീബി വീണോയി, സഫൂറ ബീബിട്ടുണ്ട് ഈ യാത്രയിലെ, ഗർഭിണിയാണ്, പറ്റി സഫൂറ ബീബി. അപ്പൊ സഫൂറ ബീബിയെ തൽക്കാലം ഒന്ന് ചൂടാക്കാൻ വേണ്ടിട്ട് തീക്കായ, അതിന് വേണ്ടിട്ട് തീക്കൊള്ളി തെരഞ്ഞു പറഞ്ഞതാണ് ആര്? സയ്യിദുന മൂസ. പക്ഷെ തിരിച്ചു വന്നത് എന്തുകൊണ്ടാ? അല്ലാഹു റസൂലായിട്ട് ചെറുതിന് പോയിട്ട് വലുതിട്ട്, ഇത് നേരപ്പ പറഞ്ഞ തിരിച്ച ചെറുതിന് വേണ്ടി പോയിട്ട് വലുത് നഷ്ടപ്പെടുത്തുക. ഈ റബ്ബനാലാ തുസിയ കുലൂബന ബഅദ ഇദ് ഹദൈതനാ എന്താണ് ചടങ്ങായതിന്റെ അർത്ഥം? ഞങ്ങൾ ദുനിയാവിന്റെ പിന്നാലെ പാഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്ത് പോയി പോകരുത്, ഇതായത്ത് പോകരുത്. ചെറുതിന് വേണ്ടിയാണ് പുറത്തു പോയി. അതാണ് പറഞ്ഞു കാരണം ഏറ്റവും വലിയ റഹ്മത്ത് എന്താ? ഇതായിട്ട് കൂട്ടി തരും. അതന്നെ അതന്നെ തന്ന ഇതായിട്ട് പോവും ചെയ്യരുത്, ഇനി കൂട്ടി തന്നോണ്ടേ ഇരിക്കണം. അത് 50 പവനാണെങ്കിൽ 100 തരണം, 100 200 തരണം. ഇത് നിസ്സാരത്തിന് പോയിട്ട് ഞങ്ങൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുതേ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ കയ്യിൽ നിന്ന് റഹ്മത്ത് തരണേ. അതേതാ റഹ്മത്ത്? ഹിദായത്ത് തന്നെ. കാരണം അടിമകളോട് അല്ലാഹു ചെയ്യുന്ന ഏറ്റവും വലിയ റഹ്മത്ത് എന്താണ്? അവനെ സഅദത്തു സർമദിയ, ഒരു അബ്ദിനോട് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ കാരുണ്യം എന്നത് സഅദത്തു സർമദിയ, ശാശ്വതമായ വിജയമാണ്. ഒരു അടിമക്ക് അല്ലാഹുവിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ കാരുണ്യം ആ സഅദത്തു സർമദിയ, ശാശ്വതമായ വിജയമാണ്. ശാശ്വതമായ വിജയത്തിന്റെ അടിസ്ഥാനം എന്താ? ഹിദായത്ത്. അപ്പോൾ നീ ഞങ്ങൾക്ക് റഹ്മത്ത് തരണേ എന്ന് പറഞ്ഞാൽ ആ റഹ്മത്തോട് ഉദ്ദേശം എന്തന്നെയാണ്? ഹിദായത്ത്. അനുദിനം അനുദിനം കൂട്ടി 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 തരെ വർദ്ധിപ്പിച്ച അങ്ങനെ അതന്നെ. അതെ, ഹിദായത്താണ് കിട്ടിയത് എന്ന് അതറിയണം. എനിക്ക് ഹിദായത്താണ് കിട്ടിയത് അതറിയണം, ആ ബോധം അറിയണം. അങ്ങനെ തന്നെ കിട്ടിയിട്ട് കാര്യമല്ലല്ലോ. ദുനിയാവിലെ ഏറ്റവും വലിയ ഹിദായത്തിന്റെ സബബ് എന്താ? ഇൽമ്. നിങ്ങളുടെ ആ ഇൽമ് അവര് എന്തിനു വേണ്ടി വെക്കും? ദുനിയാവിന് മൂളി കൊടുക്കും. നിങ്ങളുടെ ഹിദായത്തിന് അവര് എന്ത് ചെയ്യും? ദുനിയാവിനാണ് വെക്കും. അവര് എന്തേ ചെയ്തത്? വില പിടിപ്പുള്ള സാധനം എന്ത് ചെയ്തു? നിസ്സാരത്തിനാണ് കൊടുത്തു. പഴയ കാലത്ത് ഉണ്ടായിരുന്ന നമ്മളെ മൂസത്തുള്ള ചില മോലാൽമാരെ മക്കള് ബാപ്പാര് മരിച്ചപ്പോ 10 രൂപയ്ക്കും 15 രൂപയ്ക്കും ഒക്കെ അരേക്കറിയും ഒരേ ഏക്കറി എഴുതി കൊടുത്തോലില്ലേ നമ്മളെ നാട്ടില്? ഇഷ്ടം പോലെ അല്ലേ. ഇന്ന് ആ ഒരു സെന്റ് ഭൂമിക്ക് ലക്ഷങ്ങളും കോടികളുള്ള ഭൂമി എഴുതി കൊടുത്തിട്ടില്ലേ? എന്ത് ഭൂമി ഒക്കെ ഒരേ കയ്യിലുണ്ടായിരുന്നു, എന്തുണ്ടായിരുന്നില്ല, അന്തല്ല. ഇത് മുതലാണെന്നവർക്ക് അറിയില്ല. അപ്പൊ ഈ ലോകത്തെ ഏറ്റവും വലിയ മുതലാണ് എന്ത്? ഹിദായത്ത്. അത് മൂമിന് അറിയും. അപ്പൊ നിലനിർത്താൻ അധ്വാനിക്കും, നഷ്ടപ്പെട്ടു പോകരുതേന്ന് തേടും. മറ്റവന് ഹിദായത്ത് കിട്ടിയാലും അതിന്റെ വില എന്താണെന്ന് അറിയില്ല. ഓ ദുനിയാവിന്റെ പിന്നാലെ പിന്നെയും പോയി പോയി. അപ്പൊ ഒരു ദിവസം കൊണ്ട് അത് നഷ്ടപ്പെട്ടു. ആ വെളിച്ചം ഒരു ദിവസം നഷ്ടപ്പെട്ടു. ഒരു പൊരി കിട്ടിയാ മതി, ഒരു തൊരി ഒരു പൊരി തീ കിട്ടിയാൽ കത്തിക്കണോ? കത്തിച്ചിട്ട് പിന്നെ ഏറ്റവും വലിയ അഗ്നി ഉണ്ടാക്കാൻ കഴിയുമല്ലോ. നേരെ മറിച്ചത് എങ്ങനെയും കഴിയും, അത് ശ്രദ്ധിക്കാതെ എന്തും ചെയ്യാ കെട്ടങ്ങനെ പോവുകയും ചെയ്യും എന്നതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. لا إله إلا الله مثل كلمة طيبة كشجرة طيبة. ഏറ്റവും നല്ല ചെടിയെ ഞാൻ കൊണ്ടുവന്നിട്ട് സ്വിറ്റ്സർലൻഡിനോ ഫ്രാങ്ക്ഫർട്ടിനോ ദുനിയാവിലെ ഏതോ നാട്ടിൽ പോയിട്ട് അപൂർവമായ നാട്ടിൽ പോയി ഞാൻ ചെടി കൊണ്ടുവന്നു ഇവിടെ നട്ടു. മനസ്സിലായല്ലോ, അപൂർവമായ ചെടിയാണ് നട്ടു. അതോടുകൂടെ പിന്നെ ഞാൻ രാജാവായി നടന്നു. എന്ത് ചെടി വിചാരിച്ചു, പക്ഷെ ഇനി എന്ത് വേണം വേണം പരിപാലിച്ചില്ല. അപ്പൊ എന്തായി അതൊക്കെ പറഞ്ഞത്. ഈ പറഞ്ഞ ആയത്തിനെ ഒരുപാട് അർത്ഥണ്ട്. നമ്മൾ വേറുള്ളവരെ ശാപം വാങ്ങിയാൽ ഹിദായത്തിന് നീ പോകുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞു. ഇപ്പൊ പറഞ്ഞത് നമ്മൾ ആ ഹിദായത്തിനെ പരിപാലിച്ചിട്ടില്ലെങ്കിലും ഹിദായത്ത് കരിഞ്ഞു കരിഞ്ഞു. ഇന്നല്ലതിന് അമലു വാമിലു സ്വാലിഹാത്തി, ഈമാണ്ടായ പോരാ, അതിനെ എന്ത് കൊടുക്കണം? അമലു സ്വാലിഹാത്തി വെള്ളം വളം കൊടുക്കണം. സാധനം ചെടി നന്നായാ പോരാ, ചെടി നന്നായാ തന്നെ അത് പോരാ, അതിനെ അത് ചെയ്യണം. വെള്ളവും വളവും കൊടുക്കണം. ആ വെള്ളവും വളവുമാണ് എന്ത്? അമലു സ്വാലിഹാത്തി നിസ്കരിക്കണം, നോമ്പോൽക്കണം, ഖുർആനോട് നല്ലത് ചെയ്യണം. പക്ഷേ ചിലപ്പോൾ അതിൽ നിന്ന് മനുഷ്യനെ ശൈത്താൻ പിന്തിരിപ്പിക്കും. ഹിദായത്തൊക്കെ വലിയ കാര്യം തന്നെ, ഇവിടെ കുഴിച്ചിട്ടും ചെയ്തു, പക്ഷെ കരിഞ്ഞു അമല് ചെയ്യാൻ കഴിയണില്ല. അല്ലാഹു നമ്മളെ കാക്കട്ടെ. അതൊക്കെയാണ് പറഞ്ഞതിന്റെ ഉത്സാരം. റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, നീ ഒരുമിച്ച് കൂട്ടുന്നവനാണല്ലോ. ഒരു ദിവസത്തിലേക്ക് അങ്ങനെ ഒരു ദിവസത്തിലേക്ക് നീ ഒരുമിച്ച് കൂട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹ് ഒരിക്കലും കരാർ ലംഘിക്കുകയുമില്ല. ഓഹോ, എന്താ പി പറഞ്ഞർത്ഥം അറിയോ? ആ ഒരുമിച്ച് കൂട്ടിയ ദിവസം നന്മ ചെയ്ത ആളുകൾക്ക് അള്ളാന്റെ വാഗ്ദത്താണ്. ഇതിപ്പോ ഒരു വലിയ സന്ദേശമാണ്. എന്താ സന്ദേശം എന്നറിയോ? ഇത് പണിയെടുത്തോ, അല്ല ഒരിക്കലും നിന്നെ വെറുതെ ആക്കൂല, അല്ല ഒരുമിച്ച് കൂട്ടും, അല്ല ലംഘിക്കൂല. ഇത് ഈ ആയത്തിറങ്ങുമ്പോ നബിയുടെ മുന്നിൽ ക്രിസ്ത്യാനികളുണ്ട്, അവർക്ക് എന്ത് കിട്ടിയതാണ്? ഒരു കാലത്ത് ഇതായിട്ട് കിട്ടിയവരാണ്, പിന്നെ ഒരു നശിപ്പിച്ചവരാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്? 70 ആല് ഇംറാനിലെ ആദ്യം ഒന്നാമത്തെ ആയത്ത് മുതൽ 70 ആയത്ത് എപ്പോഴാ ഇറങ്ങിയത്? റസൂലിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നെജറാനിലെ ക്രിസ്തീയ പാത്രിയാർക്കീസ്മാര് മദീനയിൽ പള്ളിയിൽ വന്നിട്ട് നബി അവർക്ക് അഭയം കൊടുത്തു. എന്താ സംശയം ചോദിക്കാറുള്ളത്? ചോദിച്ചോളൂ. ചോദിച്ചു, അതിനൊക്കെ നബി മറുപടി പറഞ്ഞു. അപ്പൊ ലിബ്യരായി, അവർക്ക് മറുപടി ഇല്ല. നബി തിരിച്ചു ചോദിച്ചിരുന്നു, അവർക്ക് എന്തില്ല? മനസ്സിലാവുണ്ടല്ലോ, ഈ സന്ദർഭം ആദ്യം മനസ്സിലാക്കി. അപ്പോഴേ നിങ്ങൾക്ക് ഇതൊക്കെ ഓർക്കുള്ള മറുപടിയാ. അപ്പോഴേ ഈ ആയത്ത് ശരിക്കും തലയിൽ കയറുള്ളൂ. അതായത് റസൂലിനെ പൊട്ടിക്കാൻ വേണ്ടിട്ട് ആര് വന്നു? നജറാനിൽ നിന്ന് ക്രിസ്ത്യൻ പാത്രിയാർക്കീസ്മാര് വന്നു. മദീന പള്ളി റസൂൽ അവരെ സ്വീകരിച്ചു. അപ്പൊ അവർ റസൂലിനോട് തർക്കമുള്ള വലിയ വലിയ ചോദ്യങ്ങൾ ചോദിച്ചു. അതിനൊക്കെ നബി വളരെ എളുപ്പത്തില് മറുപടി പറഞ്ഞു. ആ പിന്നെ റസൂലിനെ തിരിച്ചു ചോദിച്ചാല് ആ തൗഹീദിന്റെ ചോദ്യങ്ങൾ, അതിനവർക്ക് മറുപടി ഇല്ല. അവര് ലിബ്യരായി, നബിയുടെ മുന്നിൽ അവർക്ക് വാക്കില്ല. ഫനസല റൂഹുലമീൻ, അതിലിങ്ങനത്തെ ഇറങ്ങിയ ആയത്തെ 70 അങ്ങനെ ഇറങ്ങിയ ആയത്തെ. അപ്പൊ ഈ ആയത്തിറങ്ങുമ്പോ നബിയുടെ മുന്നിൽ ആരുണ്ട്? ക്രിസ്തീയ പുരോഹിതന്മാരുണ്ട്. അവരോടാണ് ഈ പറയണൊക്കെ നമുക്ക് ഉപകരിക്കും. അത് തന്നെ അവരെ ഉപകരിക്കും. നമ്മളോടാ പറയുന്നത്? നമ്മ ചെറുക്ക് ഉപകരിക്കുകയും ചെയ്യും. എന്ത്? റബ്ബനാ ലാ തുസീഗ് ഖുലൂബനാ. നമ്മളിപ്പോ എന്താ ഹിദായത്ത് നഷ്ടപ്പെട്ട് കിട്ടിയിട്ട് നഷ്ടപ്പെട്ട ഒരാൾ അപ്പുറത്ത് തിരുക്കുമ്പോ ഞാന് കേമ നമ്മൾ തമ്മിൽ പറയാ, എന്ത് നമ്മക്ക് ഹിദായത്ത് കിട്ടിയത് നഷ്ടപ്പെട്ട് പോകരുതേ പഠിച്ചവനെ ആമീന്നാണ്. ഇതുണ്ടെങ്കിൽ ആലോചിച്ചോളെ, എന്ത് നമ്മൾ വലിയ നഷ്ടപ്പെടുത്തിട്ടോ? ഇത് കേൾക്കുമ്പോഴാണ് ഹിദായത്തിന് ഇത്ര വില ഉണ്ടെന്ന് ഇവർക്ക് മനസ്സിലാവുന്നത്. പിന്നെ അടുത്ത വരി എന്തും പറഞ്ഞു, അല്ലാഹു എല്ലാരും ഒരുമിച്ച് കൂട്ടും, ഇതായത്തെ അമലൊക്കെ ഉള്ളവനെ അല്ലാഹു വെറുതെ ആക്കൂലട്ടാന്ന് പറഞ്ഞു. എന്താ പറഞ്ഞർത്ഥം? കിട്ടിയ ഇതായത്താൽ പണിയെടുത്തിരുന്നെങ്കില് വലിയ മോശം വരൂലായിരുന്നു. നമ്മളെ കഥ പോക്കാണ്, ഇതവർക്ക് മനസ്സിലാവുമല്ലോ. ഈ പറഞ്ഞ ആയത്തൊക്കെ ആർക്ക് ബോധം ഉണ്ടാകാൻ വേണ്ടിയാണ്? അവർക്ക് ബോധം ഉണ്ടാകാൻ വേണ്ടിയാണ്. അതായത് ഈ മതത്തെ മാറ്റി മറിച്ചവർക്കൊക്കെ അങ്ങനത്തെ ദിവസത്തെ പറ്റിയ ബോധമല്ല. മതത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തവർക്കും ബോധമല്ല. എന്തുകൊണ്ട് ബോധം പോലെ പണി എടുക്കൂല? അതാന്റെ കോടതിയിൽ എന്ത് മറുപടി പറയും? എന്തും
ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നക ജാമിഉ നാസി, നീ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നവനാണല്ലയോ. ഒരു ദിവസത്തിലേക്ക് ലാ റൈബ ഫീഹി, അങ്ങനെ ഒരുമിച്ച് കൂട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നീ ഞങ്ങളെ ആ ദിവസം രക്ഷപ്പെടുത്തണെന്നൊന്നും പറയുന്നില്ല. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹു തആല ചെയ്ത വാഗ്ദത്തം ഒരിക്കലും ലംഘിക്കാറില്ലല്ലോ എന്ന് അവര് നല്ല വർത്താനാണ്. ഇനി പുതിയൊരു ദുആന്റെ ആവശ്യമില്ല. നമ്മൾ ആ ദിവസത്തേക്ക് എന്ത് ചെയ്താൽ മതി? ആ ഇന്ദിര ഗാന്ധി വന്നിട്ട് നദീബി സാഹിബിനോട് പിന്നെ കോളേജിൽ വന്ന് അവര് ബുഖാരി ദിവസം നടത്തുന്ന സമയത്ത് ഇന്ദിരാഗാന്ധി വന്നു. അങ്ങനെ ബുഖാരി കഴിയുന്നവരെ ഇന്ദിരാഗാന്ധി അവിടെ കോളേജിന്റെ ഓഫീസിൽ കാത്തിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ സമയം, തെരഞ്ഞെടുപ്പിന്റെ സമയം. അപ്പൊ ആ സമയത്ത് അടിയന്തരാവസ്ഥയിലാണ് ഈ സംഭവം. അതില് പിന്നെ നമ്മൾക്ക് കോൺഗ്രസിന് പിന്തുണ തരണം. അപ്പൊ പിന്നെ നദീബി സാഹിബ് പറഞ്ഞു, അങ്ങനെ ഒരു വിഭാഗത്തിന് പിന്തുണ കൊടുക്കുന്ന ഒരു സമ്പ്രദായം നമുക്ക് പണ്ഡിതന്മാർക്കില്ല. ഞങ്ങളെ അത് അവരവരെ അവരുടെ ഇഷ്ടം രാഷ്ട്രീയം പോലെ വോട്ട് ചെയ്യും. അങ്ങനെ പരിപാടി ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്ന പണിയൊന്നും ഞങ്ങൾക്ക് ഇല്ല. അങ്ങനെ പലതും പറഞ്ഞപ്പോ അദ്ദേഹം അതിലൊന്നും വഴങ്ങിയില്ല. അപ്പോ പിന്നെ പറഞ്ഞു, നാളെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ നദീബി സാഹിബ് പറഞ്ഞേ, ഞാൻ നീതിമാന്മാരായ ഭരണാധികാരികൾക്ക് വേണ്ടി എല്ലാ രാത്രിയിലും പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുന്നു പറഞ്ഞാൽ പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞു. ഭയങ്കര വർത്തമാനം പറഞ്ഞു. ഇതുപോലത്തെ വർത്തമാനം അവിടെ അവിടെ ക്രിസ്തീയ പാർട്ടിമാർ ഇരിക്കുന്നുണ്ട്. നിർബടെ ആയത്തുണ്ട്, എല്ലാരും ഒരുമിച്ച് കൂട്ടുമെന്ന കാര്യം ഉറപ്പാണ്. അതിനർത്ഥം ഞങ്ങളെ ഒരുമിച്ച് കൂട്ടും, ഉങ്ങളെ ഒരുമിച്ച് കൂട്ടും. ഈമാനിൽ കള്ളത്തരം കാണാതെ അമലിൽ മടി കാണിക്കാത്തവർ പരാജയപ്പെടുത്തൂല. അതല്ലാതെ എന്താണ് വാഗ്ദത്തം? വാഗ്ദത്തം ഒരിക്കലും ലംഘിക്കൂല. അവന്ന് പുറകോട്ട് പോയിട്ട് പിന്നെ അള്ളാഹ് പറഞ്ഞോണ്ട് കാര്യമല്ല. അപ്പൊ ഈ ആയത്തിന്റെ ഇവിടെ വന്നോന്ന് മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ഈ രംഗം എന്ന് മനസ്സിലാക്കണം. എന്റെ മതത്തെ മാറ്റി മറിച്ചോ? എന്തിനെ മതത്തിനെ മാറ്റി മറിച്ച്? മുതലിന് വേണ്ടി, ദുന്യാവിന് വേണ്ടി. മതത്തിനെ മാറ്റി മറിച്ചോ? എന്തിനാണ് മതത്തിനെ മാറ്റി മറിച്ചത്? എന്തിനാ? ദുന്യാവിന്റെ സൗകര്യത്തിന്. അവരോടാണ് ഈ പറയുന്നത്, പേര് പറയണില്ല എന്നുള്ളത്. ഇന്നല്ലതിനെ കഫറു, ദീനിൽ നിന്ന് പുറത്തു പോയ ആളുകള് ലം തുഗ്നിയാനു, അവരെ തൊട്ട് പരിഹാരമാവുകയില്ല. അംബാലുഹാലു, അവരുടെ ധനമോ വലാഉലാദുഹും, അവരുടെ മക്കളോ പരിഹാരമാവുകയില്ല. മിനല്ലാഹി, അള്ളാഹുവിന്റെ വിചാരണയെ തൊട്ട് ശൈഅൻ ഒരു നിലക്കും. ഉലായിക്ക, അങ്ങനത്തെ ആളുകളും അവരെന്നെയാണ് വഖൂദുന്നാരി, നരകത്തിലെ വറക് ദോലചവിട്ടെന്നെയാണ്. ഇസ്ലാം ദീനെ നിസ്സാരവൽക്കരിച്ച് ദുനിയാവിന്റെ പിന്നാലെ പോയവരെ ഞങ്ങൾക്ക് അവിടെ ഞങ്ങളെ മുതലുണ്ടും മക്കളുണ്ടെന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ഉലായിക്കും വഖൂദുന്നാരി, മുതലിനും മക്കൾക്കും വേണ്ടി, മുതലിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും അള്ളാന്റെ തീരുമാനത്തെ നിസ്സാരപ്പെടുത്തിയവരാണ് അവിടെ ആരാവുക? നരകത്തിന്റെ മുന്നിലാ ജനത ഇരിക്കുന്നുണ്ട്. അവരാരാ? പരിശുദ്ധ കലാ അള്ളാന്റെ ദീനിനെ മാറ്റി മറിച്ചോ? എന്തിനു വേണ്ടി? ദുന്യാവിന് വേണ്ടി, വ്യഭിചരിക്കാൻ വേണ്ടി, കള്ളത്തരത്തിന് വേണ്ടി, തോന്യാസത്തിന് വേണ്ടി, കള്ളുടിക്കാൻ വേണ്ടി, കള്ളുകുടി പലിശ തോന്യാസം. ഇസ്ലാം അല്ലാത്ത ജനങ്ങളിൽ മുഴുവനും ഇന്ന് നിലനിൽക്കുന്നതാണ് എന്ത് പലിശ? ഒറ്റ ഉദാഹരണം പറയാം. എന്നാൽ പലിശ ഹറാം അല്ലാത്ത ഒരു ജനതയും ലോകത്തില്ല. ജൂതന്മാർക്ക് പലിശ അള്ളാഹ് ഹറാമാക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്നവർ ലോകത്തെ എല്ലാ പലിശയും ആരാ നടത്തണം? ജൂതന്മാർ ലോക രാജ്യങ്ങൾക്ക് പണം കടക്കണം, കടം കൊടുത്ത് പലിശ വാങ്ങണത് ആരാ? ജൂതര മുതലാളിമാര്. എന്നിട്ട് അവരെന്ത് വാങ്ങ? പലിശ. എന്തേ ഒരു പലിശ വാങ്ങണത്? അവരെ മതത്തിന് അവര് മാറ്റിമറിച്ചു. എന്തിന് പലിശ? പാടില്ല, നിയമം അവർക്കുണ്ടായിരുന്നു. നല്ലത് തിന്നാൻ പാടുള്ളൂ, പലിശ തിന്നാൻ പാടില്ല. അവരെ മതത്തിലുണ്ടായിരുന്നു. അപ്പൊ അവര് മാറ്റിമറിച്ചു. എന്തിനു വേണ്ടി? മാലിന്. അതാണ് ഇവിടെ പറയണത്, അള്ളാനെ ഒഴിവാക്കിയിട്ട് മാലും കൊണ്ട് നിങ്ങൾ അവിടെ പോയിട്ട് കാര്യമല്ല. അടുത്ത വിഭാഗമാണ് ക്രിസ്ത്യാനിറ്റി. പലിശ ഒരിക്കലും പ്രശ്നമല്ല. ലോകത്ത് ആകാശത്തിന്റെ ചോട്ടില് ഭൂമിക്ക് മുകളിൽ പലിശ പ്രശ്നമുള്ള ഒരൊറ്റ വിഭാഗം ആരേ ഉള്ളൂ? മുസ്ലിമീങ്ങൾ മാത്രം. മറ്റൊന്ന് സമാവിയായ മതങ്ങളാണ്. ഏത്? ആകാശത്താണ് കിതാബ് കിട്ടിയ മതങ്ങളല്ലേ ഏത്? ജൂതന്മാരും ക്രിസ്ത്യാനികളും. പക്ഷെ ഇന്നവർക്ക് പലിശ പ്രശ്നമല്ല. എന്തിനു വേണ്ടി? ധനത്തിന് വേണ്ടി അവർ മാറ്റിമറിച്ചു. അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയ മുതലുണ്ടല്ലോ, അള്ളാഹുവിന്റെ വിചാരണ കോടതിയിൽ നിങ്ങൾക്ക് തീരെ
ബഹരിക്കൂല. നിങ്ങള് മുതലൊക്കെ ഉണ്ടാക്കി നടക്കി അവിടെ അള്ളാഹു തആലാന്റെ തീരുമാനത്തെ ദുനിയാവിന്റെ പണത്തിന് വേണ്ടി മാറ്റി മറിച്ചോലെ ഉലായിക്ക, അവരാണ് അവർ തന്നെയാണ് വഖുദുന്നാരി നരകത്തിലെ വറഗവ. ആ സന്ദർഭം മനസ്സിലായാലേ ഈ ആയത്ത് മനസ്സിലാവുള്ളൂ. എന്തേ ഈ പറയുന്ന ഓക്കെ അതാ പറയുന്നത്. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അപ്പോ ഇവരെ ഹൃദയത്തിൽ വക്രത ഉണ്ടാവാനുള്ള കാരണം മനസ്സിലാക്കി ഉള്ളിനുള്ളിൽ ധനത്തിനോടുള്ള ആമിതമായ ആർത്തി. പണം ഉണ്ടാക്കണം, മുതലുണ്ടാക്കണം, പലിശ, തോന്നിയാസം, തമ്മാടിത്തരം, ഇതൊക്കെ ഓലാണ് അനുവദിച്ചു. ഇനിയൊക്കെ പിന്നാലെ അവരാണ് പോയി. എന്തും കള്ളുകൂടി ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇസ്രായേൽ. ഇസ്രായേലിന്റെ മദ്യം എവിടെ നിന്ന് അവരുണ്ടാക്കുന്നറിയോ? പ്രത്യേക തരം കാരക്ക, പ്രത്യേക തരം മുന്തിരി, പ്രത്യേക തരം കൊക്കോ, പ്രത്യേക തരം അത്തിപ്പഴം. ഇതിൽ നിന്ന് അവര് ഭയങ്കര ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മദ്യം ഇവർ ഇവരുടേതാണ്. ഇസ്രായേലിന്റെ എയർപോർട്ടിലും സീ പോർട്ടിലും പിന്നെ എല്ലായിടത്തും എഴുതി വെച്ചത് ഞാൻ പല വട്ടം കണ്ടതാണ്. ഇസ്രായേലിന്റെ പഴങ്ങൾ പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അതായത് ഇവിടെ നിങ്ങൾ കാരക്ക വാങ്ങി തിന്നോളി, എന്ത് ചെയ്യരുത്, പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. ഈ കാരക്കയിൽ നിന്നാണ് എന്തുണ്ടാക്ക, ഭയങ്കരം ഒരു കാരക്കാരനാ ഇസ്രായേലിന്റെ ഒരു കാരക്കാരൻ. എന്താണ് ഇസ്രായേലിന്റെ അത്തിപ്പഴം? ഭയങ്കര ഒരു മുതല. ലോകത്തെ ഏറ്റവും നല്ല ഫീൽഡാരുടേതാ ഇസ്രായേലിന്റെ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ. മറക്കരുത്, ഒരർത്ഥം എന്താ, ഫീൽഡ് ഏറ്റവും നല്ല കൃഷി സ്ഥലം എവിടുത്താണ്? ഇസ്രായേലിന്റെ മുന്തിരിപ്പാടങ്ങൾ. ലോകത്ത് അങ്ങനെ മുന്തിരിപ്പാടല്ല, ഇസ്രായേലിന്റെ മുന്തിരിപ്പാടങ്ങൾ അവിടെയാണ് ലോകത്തെ ഏറ്റവും വലിയ മദ്യം അതിനാണ് ഉത്പാദിപ്പിക്കുക. അപ്പൊ ഇതെല്ലാം എന്നിട്ട് ഈ മദ്യം അവരുണ്ടാക്കും എന്തിന്? ലോകത്തെ ഏറ്റവും വലിയ സമ്പത്ത് അവരുണ്ടാക്കും എന്തിൽ നിന്ന്? കള്ള് വിറ്റിട്ട്. ഇവരാരാണ് ചെയ്യണത്? ജൂതരാഷ്ട്രം. അവരെ വേദഗ്രന്ഥം ഏതാ? തൗറാത്തും തൽമൂദും. അവരെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഈ രാജ്യം നില. അപ്പൊ നമ്മുടെ പള്ളി കമ്മിറ്റിയിൽ എഴുതിയൊക്കൂലെ, ഇവിടെ ഷാഫി മതം അനുസരിച്ചുള്ള നിയമമാണ് ഇവിടെ നടക്കാന്ന് നമ്മൾ എഴുതിയൊക്കെ പോലെ അവരെ രാഷ്ട്രത്തിന്റെ തൗറാത്തും തെൽമൂദും അനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവര് എന്ത് ചെയ്യും? ലോകത്തെ ഏറ്റവും വലിയ കള്ളുണ്ടാക്കി വെക്കും. ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും മനുഷ്യർക്കും കൊടുക്കും. അതിനുവേണ്ടി അവർ എന്ത് ചെയ്ത്? ഈ തൗറാത്തവരെ എന്താക്കി മാറ്റി? എന്തിന്? പൈസ ഉണ്ടാക്കാൻ നോക്കി തന്നെ തന്നെ ഇന്നല്ലതിനെ കഫറു. ഇസ്ലാമിനെ ഒഴിവാക്കിയിട്ട് അള്ളാഹിനെ ഒഴിവാക്കി പുറത്തു പോയ ആളുകൾ എല്ലാം തോന്നിയാനും അവരൊക്കെ ഒരു പരിഹാരമാവുകയില്ല, അവരെ തൊട്ട് പരിഹാരമാവുകയില്ല. അമ്പാലും അവരെ ധനമോ ഒരാളോ അവരെ മക്കളോ പരിഹാരമാവില്ല. മിനല്ലാഹ്, അള്ളാഹിനെ വിചാരണയെ തൊട്ട് ചെയ്യാൻ ഒരു നിലക്കും. ഉലായിക്ക അവരാണ്, അവർ തന്നെയാണ് ഉലായിക്കും അല്ലേ? ഉലായിക്ക അവരാണ്, അവർ തന്നെയാണ് വഖൂദുന്നാരി നരകത്തിന്റെ വറവാവുക, ഇന്ധനം. അവരാണ് നരകത്തിന്റെ ഇന്ധനം. മുമ്പുള്ള പലർക്കും പറ്റിയ പതിവ് ഇവർക്കും പറ്റുന്നത് പോലെ പറ്റാം. നേര് പറഞ്ഞോട്ട് ഇവർ കളവാക്കിയതുകൊണ്ട് അവരെ അള്ള പിടികൂടി. എവിടെ പിടികൂടി? ആദ്യത്തെ ആയത്തിന്റെ വേറൊരു ആയത്താണ് ഇപ്പൊ പറയുന്നത്. അതായത് ഇപ്പൊ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത് നിങ്ങളെ എവിടെ പിടികൂടുന്നാണ്? നരകത്തെ പിടികൂടുന്ന. ഈ ഇനി പറഞ്ഞ ആയത്ത് പറഞ്ഞത് ഏ നിങ്ങളെവിടെ തന്നെ പിടികൂടും തുന്യാവ്. ആരെ? അടുത്ത ആയത്ത് മറ്റൊരു മുന്നിൽ നിർത്തി പറയുന്നത് ഫിറാവിന്റെ ആളുകൾക്ക് പറ്റിയത് നിങ്ങൾക്കും പറ്റും കേട്ടോ. ഫിറാവിന്റെ മുമ്പുള്ള പലർക്കും പറ്റിയത് നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഫിറാവിന്റെ മുമ്പുള്ളവരാണ് ആദ് ഗോത്രം, സമൂദ് ഗോത്രം. അവർക്കൊക്കെ പറ്റിയത് നിങ്ങൾക്കും പറ്റും കേട്ടോ എന്ന് പറഞ്ഞാൽ പെടുന്നതിനെ അള്ളാഹു അവരെ ഒറ്റപ്പിടുത്തം പിടിച്ചു. നിങ്ങൾ കുതിര വിടണ്ട, ഞങ്ങളെ അള്ളാഹു തആല ഇവിടെ പിടിക്കും. അപ്പൊ ആദ്യത്തായത്തിൽ പറഞ്ഞ പരലോകത്തെ ശിക്ഷയാണ് ഇവിടെ പറയുന്നത്. ഇവിടുത്തെ ശിക്ഷ നിങ്ങൾ പരലോകത്തല്ലേ, അത് അപ്പൊ നോക്കണം വിചാരിക്കണ്ട. ഒറ്റപ്പിടുത്തപ്പെടുത്തന്നെ അള്ളാഹു തആല ഞങ്ങളെ പിടിക്കാം. ഫറോവക്കും വല്ലതിനും കബരിഹിം, ഫറോവയുടെ മുമ്പുള്ള പലർക്കും പറ്റിയ പതിവ് പോലെ
പതിവ് പതിവായി അവർക്ക് ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ പതിവായി അള്ളാന്റെ ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടപ്പോ അവരെ കളവാക്കി വ്യായാത്തിനാ നമ്മുടെ ആയത്തുകളെ കളവാക്കി അമ്പ്യാക്കളെ എന്ത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എന്തായില്ല അങ്ങനെ അനുസരിച്ച് അതൊക്കെ വരുമ്പോ ഒത്തു വെച്ച് കാണാറു എന്നാ അങ്ങനെ വരികയാണെങ്കിൽ അങ്ങനെ കാണാലോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും സ്വീകരിക്കാത്തവരെ അള്ളാഹു തആല പിടികൂടിയും അവരുടെ കുറ്റംകാരനായിട്ട് പലിശ വ്യഭിചാരം തമ്മാടിത്തരം മനുഷ്യന്മാരെ കൊല്ലല് ഉപദ്രവിക്കല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരുന്നു. അപ്പൊ അപ്പോൾ ആ കാലഘട്ടത്തിലെ നബിമാർ എന്ത് പറഞ്ഞു പറഞ്ഞു ഈ ജാതിക്കൊന്നും മെനക്കെടരുതേ എന്ന് പറഞ്ഞു ഏയ് അങ്ങനൊന്നുമില്ല എന്നോട് വെച്ച് കാണാലോ എന്തായി അള്ളാഹു അവരെ പിടികൂടി ബിദിനൂബിഹിം അവരുടെ കുറ്റം കാരണമായിട്ട് പിടികൂടി വല്ലാഹു ശദീദുൽ ഇഖാബ് അള്ളാഹ് പിടികൂടാൻ തിരിഞ്ഞാൽ അങ്ങനെയാണ് ശിക്ഷ കഠിനമായി ഒറ്റപ്പെടുത്തി വല്ലാഹു ശദീദുൽ ഇഖാബ് പിടികൂടിയ ഭയങ്കര പിടിച്ചു ഭയങ്കര അള്ളാഹു തആല അവന്റെ ശിക്ഷയെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ അള്ളാഹുന്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹു തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ അള്ളാഹുന്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ അള്ളാഹുന്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ എല്ലാം മനസ്സിലാക്കിക്കോളി ആരാണെങ്കിലും വെറുതെ വിടൂല ദുനിയാവ് അങ്ങനെയാണ് ആരും കളിക്കണ്ട വെറുതെ വിടൂല തങ്ങൾ പറയുക സത്യനിഷേധികളോട് അവര് സത്യനിഷേധത്തിന്റെയും അള്ളാഹുവിന്റെ നിഷേധത്തിന്റെയും അള്ളാഹുവിനെ അവന്റെ നിയമങ്ങളെയും കാറ്റിൽ പറത്തിപ്പോയവരോട് പറയുക നിങ്ങളെ ജയിക്കപ്പെടുന്നതാ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ ജയിച്ചല്ലോ ലോകത്തെ ജൂതന്മാരൊക്കെ വിചാരിക്കണം ഇപ്പൊ ഞങ്ങള് ജയിച്ചു അവരെ മേലെ ഒരു പരിന്ത് പറക്കൂല ലോകത്തെ ക്രിസ്ത്യാനികൾ വിചാരിക്കുന്നത് ഞങ്ങൾ ജയിച്ചവരാണ് ഞങ്ങൾ വലിയ കൂട്ടരാണ് ഞങ്ങൾ ജയിച്ചവരാണ് പക്ഷെ അവരോട് പറയുക സത്തുകുല പൂല നിങ്ങളെ ജയിക്കപ്പെടും നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും നരകത്തിലേക്ക് അവർക്ക് ചെന്ന് ചേരാനുള്ള സ്ഥലം വളരെ ചീത്തയാണ് അതവരോടൊന്ന് പറഞ്ഞാലേ നബിയെ നന്നാവണെങ്കിൽ നന്നായിക്കോട്ടെ നിങ്ങളവരെ അറ്റപ്പിടുത്തം പിടിക്കും പിന്നെ നിങ്ങളെ മാസറേക്ക് ഒരുമിച്ച് കൂട്ടും പിന്നെയോ സത്യനിഷേധികളോട് പറയുക നബിയെ സത്യനിഷേധികളോട് പറയുക സത്തുകുല പൂന നിങ്ങളെ ജയിക്കപ്പെടുന്നതാണ് വതുഷറൂന നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതുമാണ് ഇലാ ജഹന്നമ നരകത്തിലേക്ക് വബിഇസൽ മിഹാദ് ആ സ്ഥലം വളരെ ചീത്തയാണ് നരകം വളരെ ചീത്തയാണ് അപ്പൊ കളിക്കണ്ട ആരും കളിക്കണ്ട അള്ളാന്റെ ശിക്ഷ വന്നാൽ കഴിഞ്ഞു കഥ ആരും കളിക്കണ്ട എന്നാലോ മനുഷ്യന്മാർക്ക് തോന്നുന്നു എന്റെ അവന്റെ റാണി അവന്റെ പണം എല്ലാം അബൂജഹലിനെ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഒരു കച്ചവട യാത്ര പോയിട്ട് തിരിച്ചു വരുമ്പോ വമ്പ പൈസ കിട്ടി അപ്പോൾ അവൻ വലിയ ഷാമിലെ ചന്തയെന്ന് വലിയ ഒരു സ്വർണ്ണമാല വാങ്ങി ആ സ്വർണ്ണമാല കഴുത്തിലിട്ടു എന്നിട്ട് അവൻ കമീസ് അഴിച്ചു ഇസാറുമൽ മാത്രം ഇരുന്നു കുതിരപ്പുറത്ത് എന്നിട്ട് കുതിരയുടെ പദം നടത്തതിനനുസരിച്ച് ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന ഈ ഒരു സ്വർണമാല കനമുള്ള സ്വർണമാല അവന്റെ മാറുവിടത്തിൽ ഇങ്ങനെ കളിക്കാൻ തുടങ്ങി അപ്പോൾ ആളുകളൊക്കെ ഉണ്ട് അന്ന് റസൂലുള്ള പ്രത്യക്ഷമായ സമയം അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് മുഹമ്മദിനെ തകർക്കാൻ ഇത് മതിയോ ഇപ്രാവശ്യം അധികം കിട്ടിയ ലാഭം അപ്പോൾ ഇറങ്ങിയ ആയത്താണ് കല്ലാ ഇന്നൽ ഇൻസാന ലയതോ അർആഹു സ്തഗ്ന മനുഷ്യൻ ധിക്കാരിയാവുക അഹങ്കാരിയാവുക സമ്പത്ത് കൂടുതൽ ലഭിക്കുമ്പോഴാണ് അർആഹു സ്തഗ്ന ഇന്ന ഇലാ റബ്ബിക ഇപ്പോൾ നിനക്ക് മോദലുള്ളത് കൊണ്ടാണ് ഞാൻ ബാബ അൽപത്തൻ പറഞ്ഞത് തങ്ങൾ പറയുക ഈമാനിന്റെ പരിധികൾ ലംഘിച്ച് അള്ളാഹുവിന്റെ തീരുമാനങ്ങളെയും നിഷേധിച്ച് പുറത്തു പോയ ആളുകളോട് പറയുക സത്യം
നിങ്ങളെ ജയിക്കപ്പെടും, നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. നരകത്തിലേക്ക് നിങ്ങൾക്ക് ചെന്ന് ചേരാനുള്ള സ്ഥലം വളരെ ചീത്തയാണ്. കത്കാലത്തിലെ നിങ്ങൾക്കുണ്ടല്ലോ ആയത്തിൻ ദൃഷ്ടാന്തം. രണ്ട് സംഘത്തിൽ തക്കത്ത ആ രണ്ട് സംഘവും പരസ്പരം കണ്ടുമുട്ടിയ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ബദറാണ് ഈ പറയുന്നത്. ഒന്നുകൂടി ആയത്ത് ഫുള്ള ഒന്നുകൂടി വിശദീകരിക്കാൻ. കതുക്കാനലക്കും നിങ്ങൾക്കുണ്ട്, തീർച്ചയായും തീർച്ചയായും നിങ്ങൾക്ക് ആയത്തും ദൃഷ്ടാന്തം. രണ്ട് സംഘം ആളുകളിൽ തക്കത്ത ആ രണ്ട് സംഘവും കണ്ടുമുട്ടി. ഏതൊക്കെ ആ രണ്ട് സംഘം? ഒരു സംഘം തുഖാത്തിലും ഫീ സബീലില്ലാഹ് അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിനിറങ്ങിയതാണ്. വഉഖ്രാ മറ്റേ സംഘമാകട്ടെ കാഫിറ അല്ലാഹുവിനെ നിഷേധിച്ചും ഇറങ്ങിയതാണ്. പക്ഷേ യറൗന ആ കാഫിറത്തായ സംഘം കാണുന്നു അവരെ യറൗന അവർ കാണുന്നു അവരെ മിസ്ലൈഹിം മറ്റുള്ളവരുടെ രണ്ടത്തരയായിട്ട്. നമ്മളെമ്പാടൂല്ലേ, നമ്മൾ ഇന്നത്തെ ദിവസം ജയിക്കന്നെ ചെയ്യുന്ന വിചാരിച്ചു ആര് ഈ ഉഹ്റ കാഫിറത്ത്? ഏതാ രംഗം? ബദർ. ബദറിലേക്ക് വന്നു കത് കാനലക്കും നിങ്ങൾക്കുണ്ട്, തീർച്ചയായും നിങ്ങൾക്കുണ്ട് ആയത്തേ ദൃഷ്ടാന്തമുണ്ട്. രണ്ട് സംഘം ഇൽത്തക്കത്ത അവർ കണ്ടുമുട്ടി, എന്നാ യുദ്ധത്തിന് വേണ്ടി കണ്ടുമുട്ടി. ഒരു സംഘം തുഖാത്തിൽ ഫീ സബീലില്ലാ അല്ലാഹുവിന്റെ മാർഗത്തിന് യുദ്ധത്തിന് ഇറങ്ങിയത്. വഉഖ്ര മറ്റേ സംഘം കാഫിറ അല്ലാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ഇറങ്ങിയ. യറൗന ആ സംഘം കാണുന്നു ഹും അവരെ തന്നെ മിസ്ലൈഹി മറ്റൊരു രണ്ടത്തരയായിട്ട്. അപ്പൊ അവർക്ക് അഹങ്കാരം ആങ്കാരം കൂടി ഞമ്മൾ ഇന്ന് ഇവിടെ ശരിയാക്കും. എന്നിട്ട് എന്റെ അവന്റെ സഹായം ജയിച്ചതാരാ മറ്റൊരു. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹിനോട് അത് കളിക്കാൻ നിൽക്കണ്ട. മനസ്സിലായില്ലേ? ഞങ്ങള് വലിയ കൂട്ടുകാരാന്ന് പറഞ്ഞു വന്നിട്ട് പിന്നെ എന്റെ ഉണ്ടായത് കണ്ണിൽ കാണന്നെ കണ്ണിലെ കാണാണ് മറ്റോലക്കാൾ പരമ്പാടുണ്ട്. കതുക്കാനലക്കും ആയതും ഫീ ഫിഅതൈനിൽ തഖത ഫിഅതും ഫീ തുഖാതിലു ഫീ സബീലില്ലാഹ് വഉഖ്രാ കാഫിറതു യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ. തീർച്ചയായും നിങ്ങൾക്ക് ആയത്തെ ദൃഷ്ടാന്തമുണ്ട്. ആ രണ്ട് സംഘവും കണ്ടുമുട്ടി യുദ്ധത്തിന് വേണ്ടി. ഒരു സംഘം തുഖാത്തിൽ ഫീ സബീലില്ല അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിനിറങ്ങിയതാണ്. മറ്റേ സംഘമോ കാഫിറ അവർ അല്ലാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. പക്ഷേ യറൗന അവരവരെ കാണുന്നു അവരെ തന്നെ അവർ കാണുന്നു മറ്റുള്ളവരുടെ രണ്ടരട്ടിയായിട്ട്. കണ്ണിന്റെ നോട്ടത്തിൽ കാണുന്നു എമ്പാടുണ്ട്, ഞങ്ങൾ എമ്പാടുണ്ട്. അവന്റെ സഹായം കൊണ്ട് അവൻ ഉപദേശിച്ചവരെ ശക്തിപ്പെടുത്തും. വലിയ പാഠമുണ്ട് കണ്ണുള്ള ആളുകൾക്ക്, അകക്കണ്ണുള്ളവർക്ക് വലിയ പാഠമുണ്ട്. അതായത് നിങ്ങളെ ദുനിയാവിലെ പണോ ദുനിയാവിലെ മക്കളോ അഹങ്കാരോ ഇതൊക്കെ എമ്പാടും ആർക്കുണ്ടായിരുന്നു? മക്കൾക്കാർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് വന്നത്. എന്നിട്ട് അള്ളാഹനെ ശിക്ഷിറങ്ങിയപ്പോ വല്ലതുണ്ടായോ അവർക്ക്? അള്ളാഹനെ ശിക്ഷിറങ്ങി എവിടക്കിറങ്ങി? ബദറിലേക്ക്. ബദറാണ് ഇപ്പൊ പറഞ്ഞത്. മറ്റൊരു അപ്പുറത്തിരിക്കുന്നുണ്ട്. അറിയാനുള്ള കാരണം എന്താണെന്നറിയോ? ബദർ യുദ്ധ സമയത്ത് ഇവരൊക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ട്. ആർക്ക്? പറയാനൊരു കാരണമുണ്ട്. ഇത് ബദർ യുദ്ധത്തിന് ശേഷം ഇവരെ റസൂലുള്ള കൊയിഞ്ഞു കിട്ടുകയാണ്. ഇവരാരായിരുന്നു? മദീനയിലെ പ്രാന്ത പ്രദേശത്തുള്ള ജൂതന്മാര്. പിന്നെ പരിസരത്തുള്ള ക്രിസ്തീയ സമൂഹക്കാർക്ക് പിന്തുണ കൊടുത്ത്.
അതാണ് ഈ പറയുന്നത്. മറ്റൊരിക്കൽ ബോർഡ് തിരി എന്താണ് പറയുന്നത്? എന്നിട്ട് എന്റെ ഉണ്ടായത് ഈ പാവങ്ങളെ ജയിച്ചു പിന്തുണ കൊടുത്തവരൊക്കെ ണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ എവിടെ നിൽക്കണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ എവിടെയുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കാണുമ്പോഴത്തേന് അവർക്ക് എളിയും. കാരണം എന്തുകൊണ്ട്? ഇവര് മുത്ത റസൂലിനെതിരെ അണി നരിഞ്ഞ ആളെ കൊടുത്തിട്ടുണ്ട്. എന്തില്? ബദർ യുദ്ധത്തിന് സഹായം ചെയ്തിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്, ആളെ കൊടുത്തിട്ടുണ്ട്. റസൂലിനെതിരെ യുദ്ധം ചെയ്യാൻ അങ്ങനെ ഒരാൾ വലിയതാണ്ടാകാണ്ട് പിന്നെ എന്തേ ഉണ്ടായത്? അമ്പെ പരാജയപ്പെട്ടു. നിങ്ങൾ പിന്നെ പിന്നെ ബാക്കി തോൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ടാണ് ഇവരോട് ഈ ആയത്തോക്കുന്നത്, ബദർ യുദ്ധം ഓർമ്മപ്പെടുത്തുന്നത്. ബദർ യുദ്ധം എന്ന് പറയുമ്പോ അവർക്ക് മേഖലയായിരുന്നു. കാരണം ഇളിഞ്ഞ സംഭവമാണത്. കാരണം ഇവര് എന്തായിട്ടുണ്ട്? മറ്റൊരൊക്കെ അനുകൂല പാർട്ടിയാണ്. ആരുടെ? ആ ബദർ യുദ്ധത്തിലുണ്ട്, വലിയ പാഠമുണ്ട്. ഉള്ളിൽ അബ്സാരി അകക്കണ്ണുള്ളവർക്ക് الله تعالى توفيق ترتب ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار توفنا مسلمين والحقنا بالصالحين آمين بفضل صلى الله على سيدنا محمد صلى الله عليه وسلم.